എടുക്ക് എന്താണ് ക്ഷാമം എടുക്കണേ കാനഡ ഡ്രൈ ആണ് സാധനം കണ്ടാ അതിൻ്റെ പുറകിൽ ഉപ്പാണേ ആ ഉപ്പ് ഇത്രയാണ് സാധനം പോണേ ക്യൂബക്കിലും സസ്കാച്ചുവാനൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ വളരെ ഭാഗ്യം ചെയ്ത ആൾക്കാർ സാമ ചവിട്ട് ബ്രേക്ക് ബ്രേക്ക് പതുക്കെ മതി കേട്ടോ നമ്മുടെ ശ്യാമ് വരുന്നുണ്ട് ശ്യാമിന് ഇപ്പോൾ വിളിച്ചിട്ട് എന്നോട് പറയാണ് ശ്യാമിന് ഒരു കൂൾ ഡ്രിങ്ക്സ് കഴിക്കാൻ പോകണമെന്ന് ഇപ്പോൾ ഇവിടെ സമയം ഏകദേശം ഒരു 9:45 ശ്യാമിന് ഇതേ ഇപ്പോൾ ശ്യാമ് വന്നിട്ടുണ്ട് ഇപ്പോൾ ശ്യാമിൻ്റെ ഒപ്പം ഒന്ന് പുറത്തു പോവാണ് ഇതിലുള്ള കാര്യം എന്ന് വെച്ചാൽ ഇന്ന് നല്ല സ്നോ സ്റ്റോമാണ് കാലത്ത് ഒരു 9 മണി തുടങ്ങി ഇനി നാളെ ഉച്ചയ്ക്ക് 12 മണി വരെ ഇവിടെ സ്നോ സ്റ്റോമാണ് അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അത്ര വലിയ കാര്യമായിട്ടുള്ള ടോപ്പിക്കൊന്നുമല്ല പക്ഷേ എന്തായാലും ഞങ്ങൾ പുറത്ത് പോകണം അപ്പോൾ നിങ്ങളിന്ന് ഇവിടുത്തെ സ്നോ സ്റ്റോം എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാമെന്ന് പറയാമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ എല്ലാവിടെയും ഉണ്ട് ഇപ്പോൾ സ്നോ സ്റ്റോം പക്ഷേ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് അത്ര വലിയ മാരകമായിട്ടുള്ളൊരു പ്രശ്നങ്ങളൊന്നുമില്ല ഒരു കൈൻഡ് ഓഫ് ഒരു മീഡിയം ആവറേജ് ഒക്കെയാണ് സ്നോ പെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ എന്നാൽ പോണ വഴിക്ക് നിങ്ങളെ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം ശ്യാമിന് ഡ്രൈവ് ത്രൂവിൽ പോയിട്ട് എന്തോ ഡ്രിങ്ക്സൊക്കെ വാങ്ങിക്കണം അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു തരാം കണ്ടേ പുറത്ത് കണ്ടില്ലേ ഒരു രക്ഷയില്ല ക്യാമറ അടിച്ച് പോകുന്നൊരു ഡൗട്ട് എനിക്കുണ്ട് എന്തായാലും റിസ്ക് എടുത്താണ് പോവാം ക്യാമറ അടിച്ച് പോവില്ലായിരിക്കും പോവാണ് നിങ്ങൾക്കിപ്പോൾ ക്യാമറയിൽ ഈ സ്നോ സ്റ്റോമിൻ്റെ ഇത് വരുന്നുണ്ടോ എന്ന് എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് അറിയില്ല ക്യാപ്ചർ ആവേണ്ടതെന്ന് വിചാരിക്കും നിങ്ങൾ ഈ ലൈറ്റിൻ്റെ അവിടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശമൊക്കെ മനസ്സിലാവും നമുക്ക് പോണ വഴിയുള്ള കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം എന്ത് രസം അതെ ശ്യാം എത്തിയിട്ടുണ്ട് നമുക്ക് ശ്യാമിൻ്റെ ആഗ്രഹം തീർക്കാനായിട്ട് സ്നോ സ്റ്റോമിൽ കൂടെ കൂൾ ഡ്രിങ്ക്സ് വാങ്ങിക്കാൻ പോവാം ഓക്കെ ഒന്നും പറയണ്ട വല്ലാത്ത അസുഖങ്ങളാണ് അപ്പോൾ ഇപ്പം നമ്മൾ കാണിക്കുന്നത് ഭീകരമായിട്ടുള്ള അവസ്ഥയൊന്നുമല്ല നമ്മളിപ്പോൾ ഒണ്ടാരിയോയിൽ ടൊറൻറ്റോവിന് അടുത്തുള്ള സ്ഥലത്താണ് നമ്മൾ ലിൻസി എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെയൊക്കെ സമാധാനമുണ്ട് അങ്ങോട്ട് ക്യൂബക്ക് ആ ഏരിയയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കിടക്കുന്ന കാറുകളൊക്കെ ഇപ്പോൾ മൂടിയിട്ടുണ്ടാവും എല്ലാവരുടെയും സ്നോ സ്റ്റോമാണ് ഇപ്പം അപ്പോൾ പോണ വഴിക്ക് നിങ്ങൾ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം അല്ലേ ഇന്ന് രാത്രി നാളെ പകലും നാളെ 12 മണി വരെയാണ് രാവിലെ തുടങ്ങിയ നാളെ 12 മണി വരെയാണ് കലാപരിപാടികൾ അപ്പോൾ പോണ വഴിയിലെ ശ്യാമിൻ്റെ മഞ്ഞിൽ കൂടെയുള്ള ഡ്രൈവിംഗ് സ്കിൽസും കാര്യങ്ങളും കൂടിയും നിങ്ങൾ കാണിച്ചു തരാം ഭീകരനാണ് വണ്ടി ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്തു വേണ്ട പൊന്നു സാറേ വേണ്ട അപ്പോൾ നമ്മൾ ഡ്രൈവ് ത്രൂവിലല്ലേ പോണേ ഡ്രൈവ് ത്രൂവിലാണ് തണുത്തത് അവിടെ നിന്നല്ല നമുക്ക് എന്തെങ്കിലും പെപ്സിക്കോ അതോ ഡ്രൈവ് ത്രൂവിൽ പോകണം അങ്ങനെ ഇഷ്ടം നമുക്ക് ഇഷ്ടമുള്ളത് നോക്കോ ചായ കുടിച്ചു മടുത്തു എന്നാ ചായ കുടിക്കണ്ട നമുക്ക് എന്നാ കുറച്ച് കാഴ്ചകളൊക്കെ ഒരു കാണട്ടെ മൊത്തം റോഡിൽ ഇപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല വരകളൊന്നും കാണാൻ പറ്റില്ല അപ്പോൾ സൂക്ഷിച്ച് കണ്ട് ഓടിക്കണം ഒരു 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 റോഡ് ക്രോസ് ആവുന്ന സ്ഥലമാണ് അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് സിഗ്നലിൽ നിർത്തിയേക്കാണ് അതെ ഒരു വണ്ടിയാണ് പാസ്സായി പോകണം പ്രത്യേകിച്ച് സ്നോ ആയതുകൊണ്ട് നല്ല കെയർഫുള്ളായിരിക്കണം നമ്മളെന്തെങ്കിലും ശ്രദ്ധിക്കാതെയൊക്കെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ വേറെ ആൾക്കാരുണ്ട് വെച്ച് ചാമ്പി തരും ഇപ്പോൾ പോകണ വണ്ടികൾ പോണ ആ ഒരു ടയർ മാർക്ക് വരും ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ആ ടയർ മാർക്കാണ്ട് വീണ്ടും മാഞ്ഞു പോകും ഇനി 2 സൈഡിലുള്ള മരങ്ങളും ആ റോഡിൻ്റെ ഒരു ചെറിയൊരു ഡിവൈഡർ അതുകൊണ്ട് നോക്കിയിട്ടാണ് നമ്മൾ മുമ്പോട്ട് കാർ ഓടിച്ച് പോകുന്നത് ഇത്തിരി കെയർഫുള്ളായിരിക്കണം ഈ സമയത്ത് പോകണത് ബ്രേക്ക് പിടിച്ചാൽ കിട്ടില്ല മീഡിയം സ്പീഡിലൊക്കെ ആണെങ്കിൽ ബ്രേക്ക് പിടിച്ചാൽ കിട്ടും പക്ഷേ അതിൽ കൂടുതലൊന്നും ബ്രേക്ക് പിടിച്ചാൽ കിട്ടില്ല സൗണ്ട് ഉണ്ടോ ഈ ബൈക്കൊന്നും കൊല്ലല്ലേ പറയണമെന്നുണ്ട് എന്താല്ലേ ഇപ്പം ഇന്നലെ വരെ +12 ഉണ്ടാകുന്നിടത്താണ് ഇന്ന് -6 നാളെ മാറി മറിയുന്ന അവസ്ഥയാണ് ഇതിപ്പോൾ ഒരു 4-വേ സിഗ്നലാണ് നിർത്തിയിട്ടുണ്ട് 4 വണ്ടികൾ വരുന്ന 4 വണ്ടികളും നിർത്തണം ആദ്യം വരുന്ന വണ്ടി കയറി പോവാം അങ്ങനെ നമുക്കുള്ള സിഗ്നലായി ഈ വൈപ്പർ മാറ്റേണ്ട സമയമായി
പക്ഷെ അത് ചിലപ്പോൾ ഈ തണുത്ത കാരണേ അത് സ്റ്റിഫാണെന്ന് റബ്ബർ. മുമ്പത്തൊരു വീഡിയോ ഇട്ടിട്ട് എനിക്ക് സ്നോ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേർക്ക് ഇഷ്ടമായില്ല. അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെയൊന്നും സ്നോ ഒന്നും ഇഷ്ടമല്ല എന്നൊന്നും പറയരുത്, സ്നോ ഒക്കെ സൂപ്പറല്ലേ എന്ന് പറഞ്ഞത്. സ്നോ സൂപ്പറാണ്. ഇതുപോലെ വണ്ടിയൊക്കെ എടുത്ത് കഴിയുമ്പോൾ മനസ്സിലാവും ഇതിന്റെ ബുദ്ധിമുട്ടുണ്ടാണ്. ഞാനിന്ന് അതുകൊണ്ടല്ല എന്നും ഈ സ്നോ ആയാലുള്ളത് മാത്രമേ ഉള്ളൂ, ഇടയ്ക്കൊക്കെ സ്നോ. ഞാനിപ്പോ ഈ ഓഷവ അവിടെ പോയില്ലേ, ബിഡ്ബി വരെ 180 കിലോമീറ്റർ വണ്ടി പിടിച്ച് അവിടെ ചെന്ന് തിരിച്ചിങ്ങോട്ട് വരുമ്പം വണ്ടി ഇതായി പോവാ, തെന്നിയൊക്കെ പോവാ. എന്നാ ചെയ്യണം? ഓരോരുത്തരൊക്കെ വീടിന്റെ ഫ്രണ്ടില് കൂന കൂട്ടിയിട്ടാണ്. ഇപ്പൊ അലിയില്ലാന്നേ. ശേഖരണമാണ്. ശേഖരണം ഇത് അലിയില്ല. അത് പിന്നെ നമുക്ക് ഒന്നുകൂടി ടെമ്പറേച്ചർ നന്നായിട്ട് കാണാൻ ഭയങ്കര രസം. അതിന്റെ പുറകിലുള്ള വലിയൊരു അധ്വാനം ഉണ്ട്. നന്നായിട്ട് വേരിയേഷൻ ആയാലാണ് ഇത് കുറയുള്ളൂ, ഈ സ്നോ ഉരുക്കുള്ളൂ. ഇപ്പം ഈ വീടുകളുടെ ഒക്കെ ഫ്രണ്ടിൽ കണ്ട വണ്ടി കയറാനുള്ള സ്ഥലവും അതിന് സൈഡിലായിട്ട് സ്നോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ടാവും. അത് എൻ്റെ പുറകിൽ ശ്യാമ പറഞ്ഞ പോലെ വലിയൊരു അധ്വാനമാണ്. ശ്യാമിന്റെ കാലത്തിരിക്കുമ്പോഴുള്ള പരിപാടിയാണ്. സ്നോ പ്ലോ എടുക്കുക, ഇതേപോലെ നല്ല നൈസാക്കി ക്ലീൻ ചെയ്തിടാം. എന്തായാലും സംഭവമൊക്കെ സ്നോ ഒക്കെ നൈസാണ്. പക്ഷെ എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്തത്. പക്ഷെ ഞങ്ങളൊക്കെ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ് സത്യം പറഞ്ഞാൽ. ഇതിനും ഭാഗ്യമാണോ? ഇന്ത്യ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ ക്യൂബക്കിലും സസ്കാച്ചുവാനൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ വളരെ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഞങ്ങളെ കാലത്ത് എനിക്ക് വരുമ്പോൾ കാറിൻ്റെ മുകളിൽ ഒരു പാളിയായിട്ട് സ്നോ കാണുള്ളൂ. പക്ഷേ അവർ കാലത്ത് എനിക്ക് വരുമ്പോൾ കാറ് പോലും കാണൂല. അമ്മാരി പരിപാടിയാണ്. അവർക്ക് നടന്നു പോകണമെങ്കിൽ ആദ്യം ഡോറ് തുറക്കാൻ പറ്റണം. ഡോറ് തുറന്നിട്ട് ഫ്രണ്ടിലുള്ള സ്നോ ഒക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പുറത്തേക്ക് ഇറങ്ങി പോകാൻ പറ്റുള്ളൂ. വല്ലാത്ത അവസ്ഥയാണ്. പക്ഷേ ഇവിടെ നമുക്കിപ്പോൾ ഒണ്ടാരിയോ GTA അങ്ങനത്തെ ഈ റീജിയനൊക്കെ ഇങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സമാധാനമുണ്ട്. എങ്ങനെയെങ്കിലും മുമ്പോട്ട് കാര്യങ്ങൾ ഇപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്താലും കാർ ക്ലീൻ ചെയ്താലൊക്കെ പോകാമെന്നുള്ളൂ. അങ്ങനെ ഇപ്പോൾ ജോലിക്ക് പോകാണ്ടിരിക്കേണ്ട സിറ്റുവേഷൻ. ഞാൻ പക്ഷേ ഇങ്ങോട്ട് വരുമ്പം ഞാൻ വരുന്നതിന് തൊട്ട് മുമ്പ് അങ്ങോട്ട് ക്ലീൻ ചെയ്ത റോഡായിരുന്നു. അതിപ്പോൾ അവർ റെഗുലറായിട്ട് ക്ലീൻ ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് പോകില്ലേ. ഇവിടുത്തെ ഒരു പരിപാടി ഉണ്ട്. അതായത് ഇവിടുത്തെ വലിയ ട്രക്കുകൾ വരും സ്നോ പ്ലോ ചെയ്യണതിൻ്റെ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ സ്നോയുടെ പ്ലോ ഉണ്ടാവും, അതിൽ എൻ്റെ പുറകിൽ ഡംബർ പോലത്തെ ട്രക്കായിരിക്കും. ഈ പണിയുടെ ഏതാണ് നമ്മൾ പറഞ്ഞ സ്നോ പ്ലോ ചെയ്യുന്ന സാധനം ഉണ്ടാ. അതിൻ്റെ പുറകിൽ ഉപ്പാണേ. ആ ഉപ്പ് വിതറിയാണ് സാധനം പോണേ. ഇവർക്ക് ഓൾറെഡി വെതർ വാർണിംഗ് ഒക്കെ അക്യുറേറ്റ് ആണ് ആൾമോസ്റ്റ്. അപ്പോൾ ഓൾറെഡി അറിയാം സ്നോ സ്റ്റോം വരാൻ പോകണം. അപ്പോൾ അതിന് മുമ്പ് ഒരു റോഡ് ക്ലീൻ ചെയ്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടാവും. സാർ എങ്ങോട്ടാ പോണേ? എസ്. ഓക്കെ, ഇതാണ് നമ്മുടെ എസ്ഒ ഗ്യാസ് സ്റ്റേഷൻ. കാണാൻ പറ്റുള്ളല്ലോ. എന്താ മഞ്ഞ് സ്ക്രീൻ മഞ്ഞിടാണോ? ഞാൻ വെച്ച് ഇനി ഇതിൻ്റെ ബ്രൈറ്റ്നെസ് അങ്ങനെ കൂടി പോകാം. ഇത് എസ്ഒ ഗ്യാസ് സ്റ്റേഷൻ. ഇപ്പുറത്ത് അതിൻ്റെ ഒരു ഗ്യാസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു സെറ്റപ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. എന്താ നമുക്ക് ഇവിടുന്ന് പെട്രോൾ അടിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം തന്നെ സ്റ്റോറിൽ കയറിയിട്ട് ആവശ്യമുള്ള സാധനം. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളിപ്പോൾ ഗ്യാസ് അടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ വണ്ടി ഇവിടെ വേറെ വണ്ടികളൊന്നും റഷൊന്നും അല്ലെന്നുണ്ടെങ്കിൽ പമ്പിൻ്റെ അവിടെ നിർത്തിയിട്ടാലും നമുക്ക് പോവാം. ശ്യാമ ഉള്ളിലോട്ട് കയറി പോയിട്ടുണ്ട് കൂൾ ഡ്രിങ്ക്സ് വാങ്ങിക്കാനായിട്ട്. നമുക്കും ഒന്ന് പിറകെ പോവാം. എന്താ അവിടെ ശ്യാമ ചെയ്യണമെന്നറിയാമല്ല. എന്താണ് ശ്യാമ ചെയ്യണേ? ശ്യാമ മറ്റേ കൂൾ ഡ്രിങ്ക്സ് വാങ്ങിക്കാനായിട്ട് അവിടെ പോയിട്ട്. കൂൾ ഡ്രിങ്ക്സ് വാങ്ങിച്ചില്ലേ? താൻ എന്തെങ്കിലും എനിക്ക് വേണ്ട. ആ എടുക്കുക. എന്താ ചാമ്പ എടുക്കണേ? കാനഡ ഡ്രൈയാ? ആ ഒന്ന് എടുത്തിട്ട് വാ. പറഞ്ഞാൽ കേൾക്കരുത്. പോട്ടെ പോട്ടെ.
സ്കൂൾ പുള്ളിക്കാർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ആൾ സാധാരണ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയേണ്ടതാണ്. അവിടെ ഇവിടെ കുറേ ഐറ്റംസ് കിട്ടും കേട്ടോ നമുക്ക്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ അത് കുഴപ്പമില്ല, എടുത്തില്ല, ഡ്രിങ്ക് എടുത്തില്ല. അതെ, ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കുറേ സാധനങ്ങളൊക്കെ വയ്ക്കാം. ഉണ്ടായി ഇത് സ്നോസ്റ്റോമൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? പുറത്ത് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പോൾ ക്ലിയറാണ്, ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഓ അതിപ്പോൾ ക്ലീൻ ചെയ്ത് കയറി എടുത്തുകൊണ്ട് വന്ന വണ്ടിയാണ്. എന്തില്ലാട്ടോ വണ്ടി ഉള്ളിൽ കയറി തണുത്തിട്ട് വെള്ളം വെച്ചു. പോരട്ടെ, ഇതാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നൊരു ഡ്രിങ്ക് അല്ല. ഇതല്ലേ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇന്ത്യ മൊത്തം ട്രൈ ചെയ്തിരിക്കില്ലേ നാട്ടം പറയണ്ടേ. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്നൊരു ഡ്രിങ്ക് അല്ല. ഞങ്ങളൊരു കാന ഡ്രൈ ജിഞ്ചർ ഐല എന്നൊക്കെ പറയുന്ന ഒരു ഡ്രിങ്കാണ്. കൈൻഡ് ഓഫ് ഒരു ജിഞ്ചറിന്റെ ടേസ്റ്റ് അല്ല, കൈൻഡ് ഓഫ് ടേസ്റ്റ്. ഈ നമ്മുടെ ഇഞ്ചിക്കോള ഇഞ്ചിക്കോള അങ്ങനെയൊക്കെ വേണമെങ്കിലൊക്കെ പറയാം. അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ടേസ്റ്റ്. നമുക്ക് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാലൊക്കെ ആണെങ്കിൽ ഇതിന് കഴിക്കാവുന്നതാണ്. എന്നില്ല വേണ്ട, നിങ്ങൾക്കൊരു മഴത്തുള്ളിയൊക്കെ പോലെ കാണുന്നില്ലേ? ഒരുത്തനൊക്കെ വരണ വരവ് നോക്കി പോലടാ. അച്ഛന്മാര് പോണ നോക്കണ്ടേ? സ്ഥലങ്ങളല്ലേ. ദൈവത്തെ ഒരു പ്ലാനറ്റ് ഫിറ്റ്നസ് ആണ്, ലിൻസി സ്ക്വയർ മാൾ എന്ന് പറയും. ഞങ്ങളുടെ ഒരു മാളാണ്. അതിൻ്റെ അടുത്തൊരു പ്ലാനറ്റ് ഫിറ്റ്നസിൻ്റെ ഒരു ഇതുണ്ട്. മാസത്തിൽ $10 ഉള്ളൂ. $10 ഉണ്ടെങ്കിൽ നമുക്ക് എക്സസൈസൊക്കെ ചെയ്തിട്ട് വരാം. എല്ലാ എക്യുപ്മെൻറ്റ്സൊക്കെ ആയിട്ട് അങ്ങനത്തെ സെറ്റപ്പാണ്. നമ്മുടെ ഫ്രണ്ടിൽ അത് നിങ്ങൾക്ക് ഒന്ന് ഇതിൽ കാണാൻ പറ്റില്ല അല്ലേ? ഒന്ന് ക്ലീൻ ആക്കണം. ഇത് കാണും, ഒരു മല പോലെ കിടക്കണുണ്ട്. ഒരു മല ഇത് കണ്ടല്ലേ? പുറകിൽ വണ്ടി ഉണ്ടല്ലോ, ഒരു മല പോലെ കണ്ട. ഇതെന്താ വെച്ചാൽ ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ മൊത്തം ക്ലീൻ ചെയ്തിട്ട് സ്നോ കൂട്ടിയിട്ടെന്താ സാധനം ക്യാമറ നേരത്തെ പറഞ്ഞില്ലേ മഞ്ഞിൻ്റെ മല പോലെ കാർ പാർക്കിങ്ങിലുണ്ടെന്ന് പറഞ്ഞില്ലേ? നോക്കി അവിടെയൊക്കെ നോക്കി. ഈ സാധനം ഇതിങ്ങനെ ചിലപ്പോൾ ഈ സീസൺ തീരുന്ന വരെ ഇങ്ങനെ കൂട്ടിയിടും. അവസാനം ഇതിൻ്റെ മുനിസിപ്പാലിറ്റിയുടെ ആൾക്കാർ വന്ന് കോരിക്കൊണ്ട് പോകുന്നുണ്ട്. അല്ലെങ്കിൽ കുറേയൊക്കെ ഉരുകിയും പോകും ടെമ്പറേച്ചർ കൂടി കഴിയുമ്പോഴേ. ഇതേണ്ട ഈ പെയ്ത്ത് ഇങ്ങനെ നാളെ ഉച്ച 12 മണി വരെ. ഇപ്പോൾ ഇവിടെ 10 മണിയല്ലേ ആയിട്ടുള്ളൂ. നാളെ ഉച്ച വരെ ഈ പെയ്ത്ത് ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കും. ഇങ്ങനെ ഉണ്ടായി കാറ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കുറച്ച് സമയം കൊണ്ട് കാറ് കവറായി പോകും. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ സ്നോസ്റ്റോമോ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ ഇതിന് പുറകിൽ. അപ്പോൾ അതാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്നോസ്റ്റോം ഒന്ന് കണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ നമ്മൾ വേറെ സംസാരിക്കാൻ വേണ്ടി എടുത്തൊരു ബ്ലോഗല്ല. അപ്പോൾ വെറുപ്പിക്കൽ നമുക്ക് ഞങ്ങൾ അവസാനിപ്പിച്ചിട്ട് നമുക്ക് അപ്പോൾ ഷാമൂര് ബൈ. അപ്പോൾ ഓക്കെ.